ഹായ്, ഇറ്റ്സ് മീ പ്രിൻസ്. എല്ലാവർക്കും ലൈറ്റ് ടേബിൾ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുക. എനിത്തിങ് ഹാപ്പൻ, ലൈവ് ആസ് ടു ഗോ ഓൺ, ഓൾവേസ് പോസിറ്റീവ് വൈബ്. ഇപ്പോൾ ഗൈസ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. വിശ്വാസം അതല്ലേ എല്ലാം. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കുമല്ലേ ഇതെന്താ സംഭവം എന്നല്ലേ? കാണിച്ചു തരാം ഗൈസ്. ഒരു ഇലയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഇലകൾ? ഒരു മരം, ഇലകൾ, കിടുവല്ലേ സംഭവം. ചീവീടിൻ്റെ സൗണ്ട് കാണും പതിവ് പോലെ. ഉണ്ട് മരം എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ? ശാന്തമായി നിൽക്കുന്നു. മഴ പെയ്യുമെന്ന് തോന്നുന്നു. മഴക്കാറുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്? വളരെ ശാന്തമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. നോക്കുക, നല്ല രസമല്ലേ കാണാനായിട്ട്? ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നുള്ള പാട്ട് ഇപ്പോൾ ഓർമ്മ വരികയാണ്. വളരെ മനോഹരമായ കാലാവസ്ഥയും കൂടാണ് ഗൈസ്. മഴയുമില്ല, വെയിലുമില്ല. നല്ല സുന്ദരമായ കാലാവസ്ഥ, സുന്ദര കാലാവസ്ഥ എന്ന് പറയാം. നല്ല മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്. ഇങ്ങനെ ഈ ഒരു പൊസിഷൻ നല്ലതല്ലേ? നല്ല രസമല്ലേ ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണാനായിട്ട്? അപ്പം ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടേക്ക് കെയർ, ബൈ.